ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितां च। हे कृष्णा करुणा सिन्धु दीनभक्तो जगत्पदे गोपेश गोपिका कान्द राधा कान्द नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम हरे कृष्ण। ഇന്ന് നമ്മൾ 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന ഈ 9ാമത്തെ അധ്യായം നമ്മുടെ ഭഗവത്ഗീതയില് ശരിക്കും 18 അധ്യായങ്ങളുണ്ടല്ലേ. 18 അധ്യായങ്ങളില് നടുക്ക് വെച്ചിരിക്കുകയാണ്. നടുക്കത്തെ ഈ അധ്യായം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ്. രാജവിദ്യ രാജഗുഹ്യം. രാജവിദ്യ രാജഗുഹ്യം ഏറ്റവും വലിയ സീക്രട്ട്, ആ ഒരു രഹസ്യം, ഗുഹ്യം രഹസ്യം, ഏറ്റവും വലിയ ആ രഹസ്യം ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്താൻ പോവുകയാണ് അർജുനന്റെ അടുത്ത്. നമുക്ക് എന്താണ് ആ രഹസ്യം എന്ന് നോക്കാം. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനവിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ ഒരു ജ്ഞാനം, അതായത് ഈ വിജ്ഞാനം, അത്രയും അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനനിൽ എന്താണ്? വേറെ ആരടുത്തും പറയാതെ അർജുനനിൽ മാത്രം പറഞ്ഞു. എന്തുകൊണ്ടാണ്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അപ്പൊ എന്താണ് ഈ അസൂയാലു എന്ന് പറഞ്ഞാൽ, ഇപ്പോ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുത്താൽ, ഏതേലും ഒരാള് വളരെ ഒരു ഫേമസ് ആകുമ്പോൾ, അല്ലെ നമ്മൾ ടിവിയിലൊക്കെ കാണുകയാണ്, ഒരു യുവതി വളരെ നല്ല കാര്യം ചെയ്തു. അപ്പോ അത് കാണുമ്പോൾ നമുക്ക് തോന്നും, എനിക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഞാനും അവരെ പോലെ ആയിരുന്നെങ്കിൽ. ചില കുട്ടികൾക്കൊക്കെ യൂത്തിലൊക്കെ വരും, ആ ഒരു സമയത്തുള്ള ആൾക്കാർക്ക് സിനിമയൊക്കെ കാണുമ്പോൾ എനിക്കും ആ സിനിമാ നടനാകാൻ പറ്റിയിരുന്നെങ്കിൽ, എനിക്കും വരണം, എനിക്കും അങ്ങനെ ആവണം. അപ്പൊ ആ ഒരു തോന്നൽ, ഒരു സമ്പത്ത് കൂടിയ ഒരാള് കാണുമ്പോൾ അയാള് തന്റെ സമ്പത്തിനെ കുറിച്ചൊക്കെ വിശദീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് തോന്നും? ഓ, എനിക്കും അതുപോലെ വേണം എന്നുള്ള തോന്നൽ. അതാണ് ഈ അസൂയ എന്ന് പറയുന്നത്. അപ്പോ ഭഗവാന് ഉള്ള ആ ഐശ്വര്യങ്ങളെല്ലാം ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്താൻ പോവുകയാണ്. അതീവ രഹസ്യമായിട്ടുള്ള ആ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പൊ ഒരു അസൂയാലുവായിട്ടുള്ള ഒരാളടുത്ത് ഭഗവാൻ ഇത് പറഞ്ഞാൽ അത് ഒരിക്കലും ശരിയാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞത്. അതിനുള്ള റീസൺ എന്താ പറഞ്ഞത്? നീ ഒരിക്കലും അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ നമ്മളുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാൻ നമ്മൾ ഈ ജ്ഞാനം അറിഞ്ഞാൽ മതി. ഈ രഹസ്യം തന്നെ 3 ലെവലുണ്ട്. ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. ഗുഹ്യം
ആദ്യത്തെ രഹസ്യം ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. എന്താണ് രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ ആരാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അർജുനന്റെ അടുത്ത്. ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആ രണ്ടാമത്തെ ആത്മാവ്. ഹരി പോലെ, അതെ. നീ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അതാണ് ഒരു ആദ്യത്തെ ലെവലിലുള്ള ഒരു രഹസ്യം പറഞ്ഞതാണ്. നമ്മൾ ആരാണ് എന്നുള്ള ആ ഒരു ജ്ഞാനം ഭഗവാൻ പകർന്നു കൊടുത്തു. പിന്നീട് ഗുഹ്യതരം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം എവിടുന്ന് വന്നു? ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് പറഞ്ഞു. ഇനി ഗുഹ്യതമം, ഏറ്റവും അതീവമായ രഹസ്യം, നമുക്ക് എങ്ങനെ ഭഗവാനിൽ എത്തിച്ചേരാം, തിരിച്ച് ഭഗവാന്റെ ആ ധാമത്തിൽ എങ്ങനെ പോകാം, ആ ജ്ഞാനമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമുക്ക് ആ ഒരു ഭക്തിയുത സേവനം ചെയ്തേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കൂ. അല്ലാതെ വേറൊരു രീതിയിലും നമ്മൾക്ക് വലിയ സമ്പത്തുണ്ടായാലോ സൗന്ദര്യമോ ഒന്നുമല്ല ഭഗവാൻ നോക്കുന്നത്. ഭഗവാൻ നമ്മളുടെ ആ ഒരു നിഷ്കളങ്കമായ, കലർപ്പില്ലാത്ത ആ ഭഗവാനോടുള്ള സ്നേഹം മാത്രം, ഭഗവാനോടുള്ള പ്രേമമാണ് നോക്കുന്നത്. നമുക്ക് എന്തുമാത്രം സ്നേഹമാണ് ഭഗവാനിലുള്ളത്. അങ്ങനെ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യണം. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന് വേണ്ടി, നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോകുന്ന എന്താണ്, നമുക്ക് കുറെ ആവശ്യങ്ങൾ കാണും. മെറ്റീരിയൽ ആയിട്ട്, ഭൗതികമായിട്ടുള്ള പല ആവശ്യങ്ങൾ നേടാനായിരിക്കും നമ്മൾ ഓരോ പൂജകളൊക്കെ ചെയ്യുന്നു. അതൊക്കെ പറഞ്ഞ എന്താണ്, ഒരു തരം ബിസിനസ് ആണല്ലേ, ബിസിനസ് മൈൻഡിലാണ്. ഞാൻ ഈ പൂജ ചെയ്യുന്നു, അതിന് പകരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് തിരിച്ചു തരിക. പക്ഷെ അതല്ല ഭഗവാൻ നോക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ആവശ്യമുള്ളതൊക്കെ തരും. പക്ഷെ ഭഗവാന്റെ അടുത്ത് നമുക്ക് പോകാൻ സാധിക്കില്ല. ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ ആ ഒരു അതീന്ദ്രിയമായിട്ടുള്ള നമ്മുടെ ആ ഒരു പ്രേമം കൊണ്ടേ, ആ ഒരു ഭക്തി കൊണ്ടേ, ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കൂ. ആ അത്രയും ഗുഹ്യമായ ആ രഹസ്യം ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനന്റെ അടുത്ത് പറഞ്ഞ ആ രഹസ്യം ശരിക്കും നമ്മൾ എത്രയും ഭാഗ്യം ചെയ്തത് കൊണ്ടാണ്, നമുക്ക് എത്ര എത്ര ജന്മം ചെയ്ത ആ ഒരു സുഹൃതി കൊണ്ടാണ് നമുക്കും ആ ഒരു രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എന്തൊക്കെയാണ് ആ ഒരു ഭക്തിയുത സേവനം നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയും. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന കർമ്മം, നമ്മൾ 4 തരത്തില് നമ്മൾ ചെയ്ത പാപം വരും. അതായത് പ്രാരാബ്ധ കർമ്മം, ഫലോന്മുഖ കർമ്മം, കൂട, ബീജ, ഇങ്ങനെ 4 തരമുണ്ട്. പ്രാരാബ്ധ കർമ്മ എന്ന് പറഞ്ഞാൽ പണ്ടെപ്പോഴോ, എത്രയോ ജന്മങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മം എന്തോ ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് ആ ഫലം ഫുൾ അത് പഴുത്തു, ആ ഫലം പഴുത്തു. അതായത് അതിന്റെ ഫലം ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇപ്പോ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം നമ്മൾ നേരത്തെ എപ്പോഴോ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ്. അതാണ് പ്രാരാബ്ധ കർമ്മം. രണ്ടാമത്തത് ഫലോന്മുഖ കർമ്മം. ഫലോന്മുഖ കർമ്മം എന്ന് പറഞ്ഞാൽ ഇനി എപ്പോഴോ വരാൻ പോവുകയാണ്. ഞാൻ നേരത്തെ ചെയ്ത ഏതോ പാപം അത് പഴുത്തില്ല, അതിങ്ങനെ ചിലപ്പോ വിത്തായിട്ടിരിക്കും, അതിങ്ങനെ മുളച്ചു വരും, ചിലപ്പോ പൂക്കളാവും, പിന്നെ കായാവത്തുള്ളൂ. അപ്പൊ അതിനൊരു സമയമെടുക്കും. അപ്പൊ അതിങ്ങനെ പഴുത്ത് വരിക, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ചിലപ്പോ അതായത് ചിലപ്പോ നമ്മളുടെ ജീവിതത്തില് എല്ലാം നല്ല സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്തേലും ഒരു വിഷമം വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു വിഷമം ജീവിതത്തിൽ കയറി വരുന്നു. അത് നേരത്തെ എന്തോ ചെയ്ത ആ ഒരു കർമ്മം ആ ഒരു സമയം എത്തിയപ്പോൾ, അത് വെയിറ്റ് ചെയ്യാണ്, ആ ഒരു സമയത്ത് എത്തിയപ്പോൾ അത് നമ്മളുടെ അടുത്ത് വന്നു. പിന്നെ കൂട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ ജീവിത അവസാനത്തിലായിരിക്കും ആ ഒരു കർമ്മത്തിന്റെ ഫലം വരുന്നത്. പിന്നെ ബീജം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പാപം ചെയ്ത് അത് വിത്തായി കിടക്കുകയാണ്. ചിലപ്പോൾ ആ പാപത്തിന്റെ ഫലം അടുത്ത ജന്മം, ചിലപ്പോൾ അടുത്തടുത്ത ഇനിയുള്ള ജന്മങ്ങളിലായിരിക്കും വരുന്നത്. അങ്ങനെ 4 രീതിയിലാണ് ഈ നമ്മൾ ചെയ്ത പാപങ്ങൾ വരുന്നത്. അപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ നമ്മൾ എത്രയോ പാപം നമ്മൾ പോലും അറിയാതെ പാപം നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. ഈ പാപത്തിനെ എന്ത് ചെയ്യാൻ സാധിക്കും? ഇനി ആ കർമ്മം, ഇനി അടുത്ത ജന്മമൊന്നും എനിക്ക് വരരുത്, ഞാൻ അറിയാതെ ചെയ്തു പോയി. ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്ത് കുറെ പാപങ്ങൾ ഇരിക്കുകയാണ്, നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ ജന്മം ചെയ്തതോ ആയിരിക്കാം. അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് കത്തിച്ചു കളയാൻ പറ്റും? ഒരു വിത്തിനെ അത് മുളയ്ക്കാതിരിക്കാൻ എന്ത് ചെയ്യാം? നമുക്ക് അതിനെ കത്തിച്ചു കളഞ്ഞാൽ ആ വിത്തിനെ ഇട്ടാൽ അത് മുളയ്ക്കില്ല. അതുപോലെ നമ്മൾ ചെയ്ത എല്ലാ പാപത്തിനെയും നമുക്ക് കഴുകി കളയാൻ നമ്മൾ
ഭക്തിയുത സേവനം ചെയ്താൽ മതി. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നാമം ജപിക്കുക. ഈ നാമം ജപിച്ചു കഴിഞ്ഞാൽ നീ എത്ര ജന്മം ചെയ്ത ആ പാപങ്ങളെ, ഇനി വരാൻ പോകുന്ന പാപങ്ങളും, ചിലപ്പോൾ അടുത്ത ജന്മം വരാൻ പോകുന്ന നമ്മൾ വിത്തിട്ട് കഴിഞ്ഞ പാപത്തിനെയും എല്ലാത്തിനെയും കത്തിച്ചു കളയാനുള്ള ആ ശക്തിയാണ് നാമജപത്തിനുള്ളത്, ആ ഒരു ഭക്തിയുത സേവനത്തിനുള്ളത്. നമ്മൾ ആരും ആവട്ടെ, ചണ്ടാളനായാലും, അതായത് നായ്മാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാളനായാൽ പോലും അയാൾക്ക് വരെ, അദ്ദേഹത്തിന് വരെ ഭക്തിയുത സേവനം ചെയ്താൽ ഉയർന്നു വരാം. ഏത് ജന്മമാണ്, ഏത് ഫാമിലിയിൽ ജനിച്ചു, ഇതൊന്നുമല്ല നോക്കുന്നത്. നമുക്ക് ഭഗവാനോടുള്ള ഭക്തി, അത് ബ്രാഹ്മണനായാലും വൈശ്യനായാലും ശൂദ്രനായാലും ക്ഷത്രിയനായാലും ആരോ ആയിക്കോട്ടെ, ശൂദ്രനിലും താഴ്ന്ന ജാതിയോ, ഇതൊന്നുമല്ല ഭഗവാൻ നോക്കുന്ന. നമ്മൾ ആ ഭക്തിയുടെ പാത ഏതൊരുവൻ സ്വീകരിക്കുന്നുവോ അവന് ഈ ചെയ്ത പാപങ്ങളെല്ലാം കത്തിച്ചു കളയാൻ പറ്റും. അത്രയും ശക്തിയാണ് ഭക്തിയുത സേവനത്തിന്. അപ്പൊ ഭക്തിയുത സേവനം 9 തരത്തിലുള്ള ഭക്തിയുത സേവനമാണ് ഇവിടെ പറയുന്നത്. ഇത് ആരാണ് ഈ ഭക്തിയുത സേവനത്തിന് ഇത് പറഞ്ഞെന്ന് ആർക്കെങ്കിലും പറയാമോ? ഈ 9 തരത്തിലുള്ള ഭക്തിയുത സേവനം പറഞ്ഞു തന്നത് ആരാണ്? ഹരേ കൃഷ്ണ. മഹാരാജ്. അംബരീഷ് മഹാരാജ് പറഞ്ഞു തന്നതല്ല മാതാജി. അംബരീഷ് മഹാരാജ് അതെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ഒരു ശ്ലോകം ആരാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചന. പ്രഹ്ലാദ് മഹാരാജ്. പ്രഹ്ലാദൻ നമ്മുടെ ഹിരണ്യകശിപു സ്കൂളിൽ പോയിട്ട് എന്താണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പോ പറയുന്നതാണ്, സ്കൂളിൽ പോയി ഏറ്റവും ഉത്തമമായിട്ട് നിനക്ക് തോന്നിയത് എന്താണ് നീ പഠിച്ചത് എന്ന് ചോദിക്കുമ്പോ പറയുന്നതാണ് നവവിധ ഭക്തി. അതാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനം. ഈ ശ്രവണം എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണമാണ് പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് നമ്മുടെ ശുകദേവ് ഗോസ്വാമിയിൽ നിന്ന് കേൾക്കുകയാണ്, 7 ദിവസത്തിനുള്ളിൽ താൻ തക്ഷകന്റെ കടി ഏറ്റ് മരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ആ ഭാഗവതം, ശ്രീമദ് ഭാഗവതം കേൾക്കുകയാണ്. അവിടെ ശ്രവിക്കുകയാണ്. അതൊരു ഭക്തിയാണ്. ഇപ്പൊ നമ്മൾ എല്ലാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാരും കേട്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ പറയുന്നത്. അത് ശ്രവണം, അതൊരു ഭക്തിയുത സേവനമാണ്. രണ്ടാമത്തത് കീർത്തനം. കീർത്തനം എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അത് കീർത്തനമാണ്. ഭഗവാന്റെ നാമം ജപിക്കുക, അത് കീർത്തനമാണ്. ഭഗവാന്റെ ഭജന പാടുക, കീർത്തനമാണ്. ഇവിടെ കീർത്തനത്തിന് ഉദാഹരണമായിട്ട് ശുകദേവി ഗോസ്വാമിയെ തന്നെ എടുക്കാം. അദ്ദേഹം ഇവിടെ അതുപോലെ മീരാഭായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതും ഒരു കീർത്തനമാണ്. അപ്പം ഭഗവാനെ കുറിച്ച് പറയുന്നത് കീർത്തനം. മൂന്നാമത്തത് സ്മരണം. സ്മരണം എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം പ്രഹ്ലാദനാണ്. എന്തൊക്കെ സിറ്റുവേഷൻ വന്നിട്ടും എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് സ്മരണം. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഹരിദാസ് താക്കൂർ ആണ്. അദ്ദേഹവും ഭഗവാന്റെ നാമം 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിക്കും. 3 ലക്ഷം നാമമാണ് ഹരിദാസ് താക്കൂർ ജപിക്കുന്നത്. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ ഈ 3 കാര്യങ്ങൾ നടക്കുകയാണ്. നാമം ജപിക്കുമ്പോ നമ്മൾ കേൾക്കുന്നു നാമം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതിലെ ഓരോ സിലബിലും നമ്മൾ കേൾക്കുകയാണ്, ചെവി കൊണ്ട് ശ്രവിക്കുന്നു. പിന്നെ നാമം ജപിക്കുന്നു, അത് കീർത്തനം. പിന്നെ അത് ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ ആ ഒരു സ്മരണവും വരുന്നു. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ തന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. പാദസേവനത്തിന് ഉദാഹരണമാണ് ലക്ഷ്മി ദേവി. അടുത്തത് അർച്ചനം. പൃഥു മഹാരാജാവാണ് അർച്ചനത്തിനുള്ള ഉദാഹരണം. ഭഗവാനെ നമ്മൾ അർച്ചന ചെയ്യുന്നത്. പിന്നെ വന്ദനത്തിന് ഇവിടെ ധ്രുവ രാജാവിനെ കാണിക്കുന്നു. അക്രൂരനാണ് ഏറ്റവും വലിയ ഉദാഹരണം. വന്ദനം. ദാസ്യഭാവത്തിലുള്ളത് നമുക്കറിയാല്ലേ, ഹനുമാൻ ദാസ്യം ചെയ്യുന്നു. സാഖ്യം, സുഹൃത്ത് എന്ന നിലയിൽ ഭഗവാനെ കാണുന്നത്, അത് അർജുനൻ. ആത്മനിവേദനം ചെയ്ത വ്യക്തി ആരാണ്? നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള, നമ്മുടെ കേരളത്തിൽ ആഘോഷിക്കുന്നത് ആത്മനിവേദനം, സ്വയം സമർപ്പിക്കുകയാണ്. ശങ്കരാചാര്യ.
മഹാബലി മഹാബലി ബലി മഹാരാജ എന്താ ചെയ്തത്? 3 അടി മണ്ണ് വേണം എന്ന് പറയുമ്പോ അവസാനം 3-ാമത്തെ അടിയിൽ ആത്മനിവേദനം, എന്നെ സ്വയം എന്റെ തലയിൽ വെച്ചോളൂ എന്ന് പറഞ്ഞ് ആത്മനിവേദനമാണ് ചെയ്തത്. അതും ഒരു ഭക്തിയുത സേവനമാണ്. അപ്പോ ഈ 9 തരം ഭക്തിയുത സേവനം നമ്മൾ ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഉള്ള എല്ലാ പാപങ്ങളെയും കത്തിച്ചു കളയാൻ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കും. രണ്ടാമത്തെ ശ്ലോകം എന്താണെന്ന് നോക്കാം. രാജവിദ്യാ രാജഗുഹ്യം പവിത്രം മിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതുമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ഇത് ഏറ്റവും വലിയ രഹസ്യമാണ്. രാജവിദ്യ, കിങ് ഓഫ് നോളേജ്, നമ്മുടെ ജ്ഞാനത്തില് ആ ഒരു ഏറ്റവും ഉയർന്നത് അതാണ് രാജവിദ്യ. രാജവിദ്യയാണ് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവും അത്രയും പവിത്രവുമാണ്. ഞാൻ ഇനി പറയാൻ പോകുന്ന ഭഗവാൻ പറയാണ് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അപ്പൊ നമ്മൾക്ക് ആ ആത്മസാക്ഷാത്കാരം ലഭിക്കും. പരിപൂർണത എത്തണമെങ്കിൽ ഈ ഒരു ജ്ഞാനം നമ്മൾ അറിയണം. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ഇതത്ര പ്രയാസമുള്ളതൊന്നും അല്ല ഭഗവാൻ ഈ പറയാൻ പോകുന്ന കാര്യം. ഇത് ശാശ്വതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ഈ ഭക്തിയുത സേവനം. അതുപോലെ സുസുഖം കർത്തും അവ്യയം, സന്തോഷത്തോടു കൂടി നമുക്ക് ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ചെയ്യാവുന്നതാണ് പറയും. 3-ാമത്തെ ശ്ലോകം. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുജ്ഞയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ടത്, നമ്മൾ സംശയത്തോടു കൂടി ഇത് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമുക്കത് പ്രാപ്യമാക്കാൻ സാധിക്കില്ല. അത് ഭഗവാൻ തന്നെ പറയാണ്. ഈ സേവനം വിശ്വാസമില്ലാത്തവർക്ക് ഈ ഭഗവാനെ പ്രാപിക്കാനാവില്ല. നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി നമുക്ക് ഒരു സംശയവുമില്ലാതെ മറ്റൊരു രീതിയിലും വഴിതെറ്റിപ്പോകാതെ നമ്മൾ ഇതിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകാം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ജനന മരണ ചക്രത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും വഴുതിക്കൊണ്ടിരിക്കും. അടുത്ത യോനിയിൽ നമുക്ക് നമ്മുടെ ആത്മാവിന് പോകേണ്ടി വരും. അപ്പോൾ വിശ്വാസത്തോടുകൂടി, അടിയുറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് ചെയ്യാം. നമ്മൾ വിശ്വസിക്കേണ്ടത് ഏറ്റവും വലിയ കാര്യം ഗുരു, സാധു, ശാസ്ത്ര. ഗുരു, നമ്മുടെ ഗുരു പറയുന്നത്, ഗുരു എന്ന് പറഞ്ഞാൽ ഏത് ഗുരുവിനെ സ്വീകരിക്കണം? ആരെങ്കിലും ഞാൻ ഗുരുവാന്ന് പറഞ്ഞു വന്നാൽ സ്വീകരിക്കാൻ പറ്റുമോ? എങ്ങനെയുള്ളവരെയാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്? ഗുരു ശിഷ്യ പരമ്പരയിൽ വരും. ഹരേ കൃഷ്ണ മാതാജി. ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ആ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുക. പെട്ടെന്ന് ഒരാൾ വന്ന് ഞാൻ ഗുരുവാണ്, അപ്പോൾ നമ്മൾ ചോദിക്കണം ഗുരുവാന്ന് പറഞ്ഞു വരുമ്പോൾ അങ്ങയുടെ ഗുരു ആരാണ്? ആ ഗുരു ഏത് പരമ്പരയിൽ വരും? ആ ഗുരു ശിഷ്യ പരമ്പരയിൽ വന്ന ഗുരു, സാധു അല്ലെങ്കിൽ സന്യാസി വര്യർ, ഈ ഗുരു ശിഷ്യ പരമ്പരയിലുള്ള സന്യാസി വര്യർ, ശാസ്ത്രങ്ങൾ. ശാസ്ത്രം, ഈ ശാസ്ത്രത്തിൽ പറയുന്നതൊന്നും ഒരിക്കലും അതായത് ശരിക്കും ആ ഗുരുശിഷ്യ പരമ്പരയിൽ വന്ന ശാസ്ത്രമാണെങ്കിലേ നമുക്ക് വായിക്കാൻ പറ്റൂ. കാരണം ഇപ്പം പലരും പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്ത് അവരുടെ തോന്നൽ പ്രകാരം ശാസ്ത്രങ്ങൾ എഴുതുന്നുണ്ട്. ശാസ്ത്രങ്ങളെ എന്താണ്, ശാസ്ത്രം എന്ന് പറയുമ്പോൾ കൂടുതലും സാൻസ്ക്രിറ്റ് ആയിരിക്കും, അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വായിച്ചാൽ നമ്മൾ വഴിതെറ്റി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ഗുരു, സാധു, ശാസ്ത്ര, ഈ 3നെ നമ്മൾ പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാം. അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. അവരെന്ത് ചെയ്യും? അവർ വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ വഴുതിപ്പോകും. 4-ാമത്തെ ശ്ലോകം. ഇനി 4-ാമത്തെ ശ്ലോകം തൊട്ട് 10-ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ തന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് വർണ്ണിക്കാൻ പോവുകയാണ്. ഭഗവാനെ എന്താണ്, അചിന്ത്യനാണ്. നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നതിനപ്പുറമാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം ത്വേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം എമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. വലിയ വലിയ ആചാര്യന്മാർക്ക് പോലും അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരാൾ വന്ന് പറഞ്ഞാൽ അവര് ശരിക്കും മണ്ടന്മാരാണ്. കാരണം ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? എല്ലായിടത്തും ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ പ്രഹ്ലാദൻ മാത്രം കാണാൻ പറ്റുന്നു. പ്രഹ്ലാദന്റെ അടുത്ത് രാജാവ് ഹിരണ്യകശിപു ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ഞാൻ എല്ലായിടത്തും ഭഗവാനെ കാണുന്നു, തൂണിലും തുരുമ്പിലും എല്ലാം കാണുന്നു. പക്ഷെ നമ്മൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഭഗവാൻ അവ്യക്തമായ രൂപത്തിൽ കാണുന്നു. ആ പ്രേമാഞ്ജനം കൊണ്ടേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. സർവഭൂതങ്ങളും എന്നിലാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാം ഈ ഓരോ ആറ്റത്തിലും ഓരോ ജീവിജാലങ്ങളിലും എല്ലാത്തിലും ഭഗവാൻ ഇരിക്കുകയാണ്. എല്ലാം ഭഗവാനിലാണുള്ളത്. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തൻ അദ്ദേഹത്തിന്റെ തന്റെ ഉള്ളിലും പുറത്തിലും ഒരുപോലെ എപ്പോഴും കാണാൻ സാധിക്കും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ. സർവവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഇതെല്ലാവർക്കും അറിയാവുന്നത് തന്നെ. എന്താണ് കാണിച്ചിരിക്കുന്നത്? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. യശോദാമ്മ. യശോദാമ്മ വായില് ലോകങ്ങൾ കാണുന്നതല്ലേ? അതെ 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 മാതൃ. ഹരേ കൃഷ്ണ. യശോദാമ്മ മണ്ണ് തിന്നു എന്ന് പറയുമ്പോ വായ തുറക്കാൻ പറയല്ലേ? അപ്പൊ വായ തുറക്കുമ്പോ ആ ബ്രഹ്മാണ്ടം മുഴുവൻ കാണുകയാണ് യശോദാമ്മ ഭഗവാന്റെ വായില്. അപ്പൊ ഭഗവാൻ എന്താണ്? അതീന്ദ്രിയമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കാണാൻ സാധിക്കില്ല. ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കൂ. നമുക്ക് എന്ത് യോഗ്യതയാണ് ഭഗവാനെ കാണാൻ പറ്റുന്നില്ലല്ലോ? ദൈവമുണ്ടോ? എനിക്ക് കാണിച്ചു തരൂ, എവിടെയുണ്ട്? എനിക്ക് കാണുന്നില്ലല്ലോ. നമുക്ക് എന്ത് യോഗ്യതയാണ് ഭഗവാനെ കാണാനുള്ളത്? ഭഗവാൻ വിചാരിക്കണം നമുക്ക് കാണാം. നമ്മളുടെ ഭക്തി കണ്ടിട്ട് ഭഗവാൻ സ്വയം നമ്മളുടെ അടുത്ത് വരും. എന്നാലേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, പൂന്താനം, കുറൂരമ്മ ഇവരുടെ അടുത്തൊക്കെ ഭഗവാൻ വന്നിട്ടില്ലേ? അവരുടെ ആ ഒരു ഭക്തി ഏത് സമയം ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ്? ആ ഒരു ഭക്തി കാരണമാണ്. അങ്ങനെ ഭക്തി നമ്മൾ ഉയർന്നാൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കൂ. അപ്പൊ നമുക്ക് കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സാ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ എല്ലാ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതുമെല്ലാം ഭഗവാന്റെ ശക്തി വിശേഷമായ ഭൗതിക പ്രകൃതിയാണ്. എങ്ങനെയാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. ഭഗവാൻ ആ ഒരു ശക്തി കൊടുത്തു. ആ ശക്തി കൊണ്ട് ഭൗതിക പ്രകൃതി ആ നിർദ്ദേശം അനുസരിച്ച് സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും അതുപോലെ എല്ലാം സംഹരിക്കുന്നതും ഭഗവാൻ തന്നെ. എവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം സൃഷ്ടിയും സംഹാരവും എല്ലാം ഭഗവാൻ തന്നെ. അപ്പൊ നമ്മള് ഒന്ന് ഓർത്തു നോക്കുക. എന്താണ് നമ്മള് രാത്രിയിൽ കിടന്നുറങ്ങുന്നു. നമ്മൾ എപ്പോഴെങ്കിലും ഉറങ്ങുമ്പോൾ സംശയിക്കുവോ? നാളെ സൂര്യൻ ഉദിക്കുവോ? ഇനി നാളെ എങ്ങാനും ഭൂമി തിരിഞ്ഞ് കറങ്ങുവോ? ഒരിക്കലും ഇല്ല. നമ്മൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് ഒരു സംശയമില്ലാതെ എണീക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇതെല്ലാം ഭഗവാൻ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സൂര്യൻ ഇത്ര സമയത്ത് ഇങ്ങനെ ഉദിക്കുന്നു, പിന്നെ ഭൂമി കറങ്ങുന്നു. എത്ര വർഷങ്ങളായിട്ട് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു, എത്ര മില്യൺസ് ഓഫ് ഇയേഴ്സ്. പക്ഷേ സയന്റിസ്റ്റുകൾക്ക് പോലും അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ഇതിന് പിന്നിലുള്ള വ്യക്തിയെ നമ്മൾ മറക്കുകയാണ്. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. ഈ സൂര്യൻ ഉദിക്കുന്നു, ഭൂമി കറങ്ങുന്നു, നമുക്ക് മഴ പെയ്യുന്നു, ഏത് സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നു. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങ് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആ
ഈ പ്രപഞ്ചത്തിന് ഇതെല്ലാം നിലനിർത്തുന്ന ആ വ്യക്തിയെ കുറിച്ച് നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത്. ഈ ശ്ലോകം എന്താണെന്ന് നമുക്ക് നോക്കാം. 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢാ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞൂടാ. എന്താണ്? ഭഗവാൻ കണ്ടാൽ ഒരു മനുഷ്യന്റെ രൂപത്തിലാണ്. അതുകൊണ്ട് മൂഢന്മാരെന്താ വിചാരിക്കുന്നത്? ഇത് സാധാ മനുഷ്യനാണ്, എന്തൊക്കെയോ കുറച്ച് ശക്തിയുള്ള ഒരു മനുഷ്യനാണ് എന്ന്. അത് മൂഢന്മാരാണ് ഭഗവാനെ മനസ്സിലാക്കാത്തത്. നമുക്കറിയാം, ദ്വാപര യുഗത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോ അവിടെ പാണ്ഡവരും കൗരവരും അവരും കാണുന്നുണ്ട്. യുധിഷ്ഠിരനും പാണ്ഡവന്മാരും എല്ലാരും കാണുന്നുണ്ട്. അതുപോലെ ദുര്യോധനനും അവരും എല്ലാം കാണുന്നുണ്ട്. പക്ഷെ ദുര്യോധനാദികളും എല്ലാം എന്താണ് കരുതിയത്? ഇത് ഒരു കൗശലക്കാരനായ ഒരു കൃഷ്ണൻ അങ്ങനെ കാണുന്നുള്ളൂ. മൂഢന്മാരാണ് ഭഗവാനെ നിന്ദിക്കുന്നത്. പക്ഷെ പാണ്ഡവന്മാരോ ഭഗവാനായിട്ട് തന്നെ കണ്ടു. അവർക്കറിയാമല്ലേ. അതുപോലെ ഭീഷ്മർ, ദ്രോണാചാര്യർ, അവർക്കെല്ലാം അറിയാം ഇത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. പക്ഷെ മൂഢന്മാർ ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവരൊരു സാധാ വ്യക്തിയായിട്ടാണ് കാണുന്നത്. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർ അറിയുന്നില്ല. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തെ, അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി പുച്ഛിക്കുന്നു. നമുക്കറിയാം, ഇതിനു മുമ്പ് പല ഭഗവത്ഗീത, ഇപ്പോഴും പല ഭഗവത്ഗീതയും മാർക്കറ്റിലുണ്ട്. അതിൽ മിക്കതിലും എന്താണ് എഴുതുന്നത്? ഒരു മനുഷ്യൻ അല്ലെ എന്തോ ഒരു ശക്തി. മായാവാദികൾ പറയുന്നത് ഭഗവാന് രൂപമില്ല, പക്ഷേ എന്തോ ഒരു ശക്തിയാണ് ദൈവം. ആ ശക്തി നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു മനുഷ്യരൂപത്തിൽ വന്നു എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അവർ പല രീതിയിലും ഒരു സാധാരണ മനുഷ്യനാണ് എന്നുള്ള രീതിയിലാണ് ഭഗവാനെ ഇങ്ങനെ എഴുതി അവരുടെ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചെല്ലാം സാധാരണ മനുഷ്യൻ എന്ന രീതിയിലാണ് അവർ എഴുതിയിരിക്കുന്നത്. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ അതീന്ദ്രിയനാണ്, അദ്ദേഹത്തിന്റെ ശരീരം ദിവ്യമാണ്, എല്ലാത്തിന്റെയും ഉടമയാണ് അദ്ദേഹം. അവർക്ക് വേണമെങ്കിൽ മുക്തി നൽകാൻ കഴിയുമെന്നും അവർക്ക് അറിയുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഭഗവാൻ മുക്തി നൽകാൻ കഴിയും, അത് അവർ അറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അവർക്ക് അത് അറിയാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് അവർ പുച്ഛിക്കുകയാണ്. മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോവുകയാണ്. അസുരന്മാരും നിരീശ്വരവാദികളും. നമ്മൾ വിചാരിക്കും അസുരന്മാരൊക്കെ ഇപ്പോഴുണ്ടോ? അസുരന്മാരൊക്കെ പണ്ടത്തെ യുഗത്തിലല്ലേ. പക്ഷെ ഇപ്പോഴത്തെ യുഗത്തിലും അസുരന്മാരുണ്ടാവും. മനുഷ്യനെ കണ്ടാൽ മനുഷ്യനെ പോലെ ഇരിക്കും, പക്ഷെ മനസ്സ് ആസുരികമായിട്ടുള്ള മനസ്സായിരിക്കും. അങ്ങനെയുള്ള അവർക്ക് നിരീശ്വരവാദപരമായ ആശയങ്ങളിലായിരിക്കും ഭഗവാന്റെ അതീന്ദ്രിയത്തെ കുറിച്ച് മനസ്സിലാക്കാത്തവർ അതിൽ ആകൃഷ്ടരാകും. അപ്പൊ അവരുടെ വിശ്വാസവും അതും ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. അവര് നിരീശ്വരവാദികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ വ്യാമോഹത്തിലായിരിക്കും അവർ ഇരിക്കുക. അവർക്ക് ഈ മുക്തിയെ കുറിച്ചൊന്നും ഇതൊക്കെ ചുമ്മാ കഥകളല്ലേ. ഇങ്ങനൊക്കെ മുക്തി ലഭിക്കുവോ? മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, മണ്ണിനോട് ചേർന്ന് പോന്നു, പിന്നെ ഇനി അടുത്ത ജന്മം, അതൊക്കെ വെറുതെ ഓരോരുത്തരെ കഥ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ദൈവമില്ല, ഞാനാണ് ദൈവം, വലിയ ആചാര്യൻ ആണ് എന്ന് പറഞ്ഞു വരും. ഞാനാണ് ഇതൊക്കെ വെറുതെ എഴുതിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? ആചാര്യന്റെ വേഷത്തിലൊക്കെ വന്നിട്ട് മറ്റുള്ളവരെ കൂടി വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാർ. അതിനാൽ അപ്പോൾ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവുകയാണ് ചെയ്യുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവം പ്രകൃതിമാശ്രിത ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത
വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്നെ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ മഹാത്മാ എന്നുള്ള വാക്ക് ഒരു വലിയ സാമൂഹ്യ സേവനം ചെയ്യുന്ന വ്യക്തിക്കൊന്നും അല്ല മഹാത്മാ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നു മഹാത്മാ, ആരെയാണ് മഹാത്മാ എന്ന് വിളിക്കുന്നത്? കംപ്ലീറ്റ് ആയിട്ട് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്ന, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതെ, ഭഗവാനെ ഓരോ സെക്കൻഡും ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്ന, അവർക്ക് ഒരു നിമിഷം പോലും ഭഗവാൻ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അവർ ഒരു കാര്യവും ഭഗവാൻ ഇല്ലാതെ ചെയ്യില്ല. അങ്ങനെയുള്ള വ്യക്തികളെയാണ് മഹാത്മാ എന്ന് പറയുന്നത്. അങ്ങനെ മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ അവർ ഈ വക വ്യാമോഹത്തിലൊന്നും ബാധിക്കില്ല. വിശിഷ്ടാത്മാക്കളാണ്. അവർ ദൈവിക പ്രകൃതി കൊണ്ട് സുരക്ഷിതരാണ്. എല്ലാ ഭൂതങ്ങൾക്കും സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പുരുഷനാണ് ഭഗവാൻ എന്ന് അവരറിയുന്നു. അപ്പൊ എപ്പോഴും അവർ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് മാധവേന്ദ്രപുരിയാണ്. മാധവേന്ദ്രപുരി വലിയൊരു ഭക്തനാണ്. അദ്ദേഹം ഒരു കാര്യവും ഭഗവാനെ ചെല്ലാതെ ചെയ്യില്ല. അദ്ദേഹം ഒരു സന്യാസി വര്യനാണ്. അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ആഹാരം കിട്ടിയാലായി, ആരെങ്കിലും കൊണ്ട് കൊടുത്താൽ അത് കഴിക്കും, അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ദിവസം അങ്ങനെ ആഹാരം ഒന്നും കിട്ടിയില്ല, അങ്ങനെ അദ്ദേഹം ദാഹിച്ച് വിശന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ഒരു കുട്ടി ഒരു കുടത്തില് പാലുമായിട്ട് വരും. പാലുമായിട്ട് വന്നിട്ട് അങ്ങ് ഇത് കുടിച്ചോളൂ എന്ന് പറയും. അപ്പൊ ഈ കുട്ടി കാണുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോഴേ മാധവേന്ദ്രപുരി ഈ തന്റെ ദാഹവും വിശപ്പും എല്ലാം മറന്നു. എന്നിട്ട് ചോദിക്കും, നീ ആരാണ്? എന്തുകൊണ്ടാണ് എനിക്ക് പാല് കൊണ്ട് തന്നത്? അത് ഞാൻ ആ മലയുടെ മുകളിൽ, അതായത് വൃന്ദാവനത്തിലാണ് ഇദ്ദേഹം ഉള്ളത്. അപ്പൊ വൃന്ദാവനത്തിലെ ആ മലയുടെ മുകളിലാണ്, അവിടെ ഉള്ള മാതാജിമാര് പറഞ്ഞതാണ് പാല് കൊണ്ട് അങ്ങേക്ക് തരാൻ, അങ്ങ് വിശന്നിരിക്കുകയായിരിക്കും. അങ്ങനത്തെ ഈ കുടം കൊടുത്തിട്ട് കുടിച്ചിട്ട് കുടം പിന്നെ എടുക്കാമെന്ന് പറഞ്ഞ് കുട്ടി പോവാണ്. അങ്ങനെ അദ്ദേഹം കുടിച്ചു, പാല് കുടിച്ചു, കുടം അവിടെ വെച്ചു. എന്നിട്ട് ആ കുട്ടിയെ കണ്ടതേ ഇല്ല. ഇപ്പൊ വരുമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ കുട്ടി വന്നില്ല. അന്ന് രാത്രി അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഈ കണ്ട അതേ കുട്ടി വരികയാണ്. ആ കുട്ടി വന്നിട്ട് പറയും, മാധവേന്ദ്രപുരി എന്നെ രക്ഷിക്കൂ, ഞാൻ അവിടെ ഒരു കുറ്റിക്കാട്ടിൽ ചൂടും എല്ലാം സഹിച്ച് കുറെ നാളായിട്ട് ഇരിക്കുകയാണ്, എന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ പറയും. അങ്ങനെ അദ്ദേഹം രാവിലെ തന്നെ അവിടെയുള്ള ഭക്തന്മാരെ എല്ലാരെയും, ആ വില്ലേജിലുള്ള ആൾക്കാരെ എല്ലാരെയും വിളിച്ചിട്ട് ആ കുറ്റിക്കാട്ടിൽ ചെന്ന് ആ കുറ്റിക്കാട്ടിൽ വെച്ചിരുന്ന ഭഗവാന്റെ ആ രൂപം, ആ ഗോപാല രൂപം അവിടെ നിന്ന് എടുക്കുകയാണ്. ശരിക്കും ആ ഒരു ഗോപാല രൂപം എടുക്കാൻ കാരണം, പണ്ട് പല മുഗൾസ് ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് മുസ്ലിം ഭരണാധികാരികളൊക്കെ വരുമ്പോ ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ച് മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോ അന്നുള്ള രാജാക്കന്മാരും എല്ലാരും ആ ഭഗവാന്റെ ആ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാനെ ഒളിപ്പിച്ചു വെച്ചതാണ്, അവരെ എടുത്ത് നശിപ്പിക്കാതിരിക്കാനായിട്ട് വിഗ്രഹം. അങ്ങനെയാണ് ആ കുറ്റിക്കാട്ടിൽ അവിടെ വെച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ ആ കുട്ടി, അത് ഭഗവാൻ തന്നെയാണ് നേരിട്ട് വന്ന മാധവേന്ദ്രപുരിക്ക് ഈ ഒരു പാല് കൊടുത്തത്. അങ്ങനെ മാധവേന്ദ്രപുരി അവിടെ നിന്ന് എടുത്തിട്ട് മലയുടെ മുകളിൽ വെക്കുകയാണ് നമ്മുടെ ഗോപാലനെ. അപ്പോ ആ ഒരു ഭക്തന്റെ മുമ്പിൽ ഭഗവാൻ വരികയാണ്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഭക്തിയുതമായിട്ട് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ്. അവർ മനസ്സിലാക്കുന്നു എല്ലാ സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമാണ് പരമപുരുഷനാണ് ഭഗവാൻ എന്ന് അവർക്ക് മനസ്സിലാവുന്നു. എന്നാൽ മൂഢന്മാരായ നിരീശ്വരവാദികൾക്കും ആസുര സ്വഭാവമുള്ളവർക്കും മനസ്സിലാവില്ല. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. എങ്ങനെയാണ് ഭക്തിയോടുകൂടി ആരാധിക്കുന്നത്? നിരന്തരം എല്ലായ്പ്പോഴും എന്നെ കീർത്തികൾ ആലപിക്കും, നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രയത്നിക്കും, എന്റെ മുമ്പിൽ പ്രണമിക്കും. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് പോലും അദ്ദേഹം വെറുതെ കളയില്ല. അദ്ദേഹം
എപ്പോഴും ഭഗവാന്റെ ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി എന്തെല്ലാം സേവനമാണ് ആ ഒരു 20-ാമത്തെ വയസ്സിൽ അത്രയും പ്രായമുള്ളപ്പോൾ അദ്ദേഹം ചെയ്തത്. ആഹ് അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു സേവനം ചെയ്യുന്നത്? വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇതെന്റെ ബാധ്യതയായിട്ടോ എന്റെ കഷ്ടപ്പാടായിട്ടോ ഒന്നും അദ്ദേഹമല്ല. ഇത് അത്രയും സന്തോഷത്തോടു കൂടി അത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. എത്ര എളുപ്പമാണ് നമുക്കിത് ചെയ്യാനെന്നും അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. ഒരിക്കലും മടുപ്പ് തോന്നാത്തതാണ്. എന്നാൽ മറ്റുള്ള തരത്തിലുള്ള യോഗാഭ്യാസം നമ്മൾ പല പല യോഗ പഠിച്ചല്ലോ. അഷ്ടാംഗ യോഗ 6-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അതുപോലെ കർമ്മയോഗ പഠിച്ചു. അപ്പൊ ഈ പറയുന്നതെല്ലാം കുറെ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും. ഭയങ്കര പ്രയാസമേറിയതാണ്. അപ്പൊ നമ്മളത് മടുത്തിട്ട് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഭക്തി യോഗ എന്ന് പറയുന്ന ഈ ഭക്തിയുത സേവനം അത്രയും എളുപ്പമാണ്. നമുക്ക് എത്ര ചെയ്താലും നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. നിശ്ചയദാർഢ്യത്തോടു കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്താൽ അതിനകത്ത് പറയുന്ന ചെറിയ റൂൾസ് എല്ലാം ഫോളോ ചെയ്താൽ മാത്രം മതി നമുക്ക് ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കാൻ സാധിക്കും. അപ്പൊ മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ എങ്ങനെയാണ് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലപിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടി ഭഗവാന് വേണ്ടി പ്രയത്നം ചെയ്യും. അവർ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കും. അങ്ങനെ നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ അവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് ഏകാദശി. അപ്പൊ ഏകാദശി ദിവസം ഏകാദശിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടോ? പ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഏകാദശിയെ കുറിച്ച്? ഹരേ കൃഷ്ണ. ഏകാദശി നമ്മുടെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഏകാദശി വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ? ഹരേ കൃഷ്ണ മാതാജി, ഏകാദശിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഹരേ ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ ഏകാദശി വ്രതം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വ്രതമാണ്, ഒരു ദിവസമാണ് ഏകാദശി. അപ്പൊ നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ചില ദിവസങ്ങളിൽ ഭഗവാനോട് അടുത്തിരിക്കുകയാണ്. നമ്മളെ ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാണ്. നമ്മുടെ ആഹാരം കൺട്രോൾ ചെയ്യുന്നു. നമ്മൾ കൂടുതൽ നാമം ജപിക്കുന്നു. കൂടുതൽ ഭഗവാനെ കീർത്തിക്കുന്നു. ഭഗവാന്റെ കുറിച്ച് ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുന്നു. അതൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും ഉചിതമായ ദിവസമാണ് ഏകാദശി ദിവസം. കാരണം നമ്മൾ ഭഗവാന് ഉപവാസം ചെയ്യുകയാണ്. ഭഗവാന്റെ അടുത്തിരുന്ന് ചെയ്യുകയാണ്. ഇതെല്ലാം ആചാര്യന്മാർ നിശ്ചയിച്ച വ്രതങ്ങളാണ്. ഭഗവാൻ പറഞ്ഞിട്ടുള്ള വ്രതങ്ങളാണ്. അങ്ങനെ മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ എന്താണ് ചെയ്യുന്നത്? ഒരു മുടക്കവും കൂടാതെ ഒട്ടും തന്നെ പിഴയ്ക്കാതെ അനുഷ്ഠിച്ചു പോരും. അതുകൊണ്ട് അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. ഏകാദശിക്ക് നമുക്ക് ഫ്രൂട്ട്സും ഒക്കെയാണ് കഴിക്കാൻ സാധിക്കുക. ധാന്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ഭഗവാനെ അർപ്പിക്കുമ്പോഴും ഒരു തുളസി ഇല അർപ്പിച്ചാണ് നമ്മൾ ഭഗവാനെ അർപ്പിക്കുക. പിതാഹമസ്യ ജഗതോ മാതാധാതാ പിതാമഹ വേദ്യം പവിത്രം ഓംകാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാണ് എന്ന് പറയുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും മാതാവും പിതാവും, നമ്മളുടെ എല്ലാവരുടെയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മളെല്ലാം അറിയേണ്ടതും ഈ ഭഗവാന് തന്നെയാണ് നമ്മൾ അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും. ഈ വേദങ്ങളെല്ലാം ഭഗവാൻ തന്നെ. ഭഗവാൻ ആ ഒരു രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ അർജുനന്. അപ്പൊ അർജുനൻ ഇത്രയും നാള് എന്റെ ഒരു കസിൻ ആയിട്ട് കണ്ടതാണ്. അങ്ങനെ അർജുനനെ ഇത് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതെല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യമർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധേ
ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇവിടെ എന്താണ് പറയുന്നത്? നമ്മൾ പുണ്യം ചെയ്താൽ സ്വർഗത്ത് പോകും. അവിടെ സ്വർഗത്ത് പോയാലോ കൂടുതൽ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ ഈ ഭൂമിയിനേക്കാളും കൂടുതൽ ഐശ്വര്യങ്ങൾ കൂടുതലാണ് സ്വർഗത്ത്. അപ്പൊ നമുക്ക് നല്ല ഇന്ദ്രിയ സുഖങ്ങൾ കിട്ടും. സ്വർഗത്ത് പോയാലുള്ള പ്രശ്നം എന്താണ്? സ്വർഗമാണോ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്? സ്വർഗത്ത് പോയാൽ എന്താ സംഭവിക്കുക? വീണ്ടും ജനിക്കും, വീണ്ടും സ്വർഗത്ത് നമ്മളുടെ പുണ്യം കഴിയുമ്പോ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. പുണ്യം തീരുമ്പോൾ നമ്മൾ വീണ്ടും ഭൂമിയിൽ വന്ന് വീഴും, വീണ്ടും ജനന മരണ ചക്രത്തിൽ വരും. അങ്ങനെ സ്വർഗീയമായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ പുണ്യം ചെയ്യണം എന്ന് പറയുന്നതും നമുക്ക് ഒരു പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട എന്നല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. എനിക്ക് പുണ്യം കിട്ടണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. ഭഗവാൻ അർപ്പിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാൻ നമുക്ക് അങ്ങ് സ്വർഗത്ത് പോകേണ്ടി വരില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നമ്മൾ സ്വർഗത്ത് പോയെന്ന് വെച്ചോ, സ്വർഗത്തിലുള്ള ടൈമും നമ്മളുടെ ഭൂമിയിലുള്ള സമയവും ഡിഫറെന്റ് ആണ്. സ്വർഗത്തില് നമ്മളുടെ ഒരു വർഷം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ഒരു ദിവസം ആകുന്നേ ഉള്ളൂ. അങ്ങനെ സ്വർഗത്ത് നമ്മൾ ഒരു 100 കൊല്ലം ഒക്കെ താമസിച്ച് തിരിച്ചു വരുമ്പോഴോ ഇവിടെ 10,000 വർഷമൊക്കെ കഴിഞ്ഞു കഴിയും. ഈ ഒരു ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, 10,000 വർഷം വരെയാണ് എന്താണ് ഭക്തന്മാരുണ്ടാകും. അത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഭൂമിയുടെ അവസ്ഥ കലികാലം എന്ന് പറയുന്നത് ശരിക്കും അങ്ങ് ഉച്ചസ്ഥിയിലാകാൻ തുടങ്ങും. ഭക്തിയുള്ളവർ വളരെ കുറവായിരിക്കും, വിരളമായിരിക്കും. എല്ലാരും നിരീശ്വരവാദികളും എയ്ത്തിസ്റ്റുകളും നിറഞ്ഞിരിക്കുന്ന ആ ഒരു ലോകമായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ എത്തണം. ആ ഒരു പുണ്യമൊക്കെ ചെയ്ത് സ്വർഗത്ത് പോയി അവിടെ എല്ലാം ആസ്വദിച്ച് തിരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. നമ്മളും അതേപോലെ കൂടുതൽ കൂടുതൽ പാപം ചെയ്തുകൊണ്ട് പോവും. ഈ ഭക്തി നമുക്ക് പിന്നെ തിരിച്ച് കിട്ടില്ല. അതാണ് ഈ ജനന മരണ ചക്രം. ഇതൊരു ചക്രമാണല്ലേ, ഈ ഒരു ജയന്റ് വീൽ. മുകളിൽ പോകും, അതുപോലെ താഴെ വരും. അപ്പൊ നമ്മൾ സ്വർഗത്ത് പോവും, വീണ്ടും താഴെ വരും. വീണ്ടും നമ്മൾ പുണ്യം ചെയ്താൽ പോവും, വീണ്ടും നമ്മൾ താഴോട്ട് വരികയാണ്. അങ്ങനെ ആ ഒരു പരമ്പര മാത്രമേ കിട്ടൂ. ജനിക്കുക, മരിക്കുക, ജന്മ മൃത്യു പരമ്പരയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, പൂർണ്ണ ഭക്തിയോടുകൂടി ആരാധിക്കുന്നവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ഈ യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ള ആ ഒരു സെന്റൻസ് വേറെ എവിടെ കേട്ടിട്ടുണ്ട്? ആർക്ക് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് LIC. അതെ, LIC പറയുന്നുണ്ട് യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ പറയുന്ന എന്താണ്? നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, എല്ലാം നിലനിർത്തുകയും ചെയ്യും, വേണ്ടുന്നത് നൽകുകയും ചെയ്യും. ഇപ്പോ നമ്മുടെ ശ്രീ സമ്പ്രദായത്തില് അർജുനാചാര്യൻ എന്ന ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. വലിയ പണ്ഡിതനാണ് അദ്ദേഹം, ഒരു ബ്രാഹ്മണൻ. പക്ഷെ വളരെ പാവപ്പെട്ട ദരിദ്രനായ ബ്രാഹ്മണനാണ്. അദ്ദേഹം ഇങ്ങനെ ഇതുപോലെ ഓരോ വിവർത്തനം എഴുതാറുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയുടെ വിവർത്തനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകം എത്തിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്താണ് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, യോഗക്ഷേമം വഹാമ്യഹം. വഹാമ്യഹം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വയം വന്ന് നൽകും, ഭഗവാൻ സ്വയം വന്ന് അവർക്ക് വേണ്ടുന്നത് തരും. അപ്പോ ഈ ബ്രാഹ്മണൻ വിചാരിക്കുകയാണ്, പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ.
ആ ഭഗവാൻ എന്തിനാ സ്വയമായിട്ട് വന്ന് നമുക്ക് തരേണ്ട ആവശ്യം? ഭഗവാൻ ചിലപ്പോ ആരേലും വിട്ട് നമുക്ക് തരിപ്പിക്കുമല്ലേ. അതുകൊണ്ട് ഈ വാക്ക് ശരിയാവില്ല. അങ്ങനെ അദ്ദേഹം വഹാമി എന്നുള്ളത് കരോമി എന്ന് മാറ്റും. അതിങ്ങനെ വെട്ടും, പേന വെച്ച് ഇങ്ങനെ വെട്ടിയിട്ട് അത് മാറ്റിയത്. എന്നിട്ട് അദ്ദേഹം ബുക്ക് അടച്ചു വെച്ചിട്ട് കുളിക്കാൻ പോകും. കുളിക്കാനായിട്ട് നദിയുടെ കരയിലോട്ട് പോവുകയാണ്. അപ്പൊ വീട്ടില് ഭാര്യ മാത്രമേ ഉള്ളൂ. അന്നത്തെ ദിവസം അധികം കഴിക്കാനോ ഒന്നും കിട്ടിയില്ല. കുട്ടികളും എല്ലാരും വിശന്നിരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടില് ഒരു ഡോറില് മുട്ടുന്നത്. നോക്കിയപ്പോ 2 സുന്ദരനായ ബാലന്മാര്. ഒരു കുട്ടി കറുത്ത് ഇരിക്കുകയാണ്, വേറൊരു കുട്ടി വെളുത്ത ഒരു കുട്ടി. ഈ 2 കുട്ടികളും നിറച്ച് പലവ്യഞ്ജനങ്ങളും മലക്കറിയും എല്ലാം കൊണ്ടുവരികയാണ്. അപ്പൊ ഇത് തന്നിട്ട് ആ കുട്ടികൾ വേഗം ഓടിപ്പോവാൻ നോക്കും. അപ്പം ഭാര്യയ്ക്ക് ഈ കുട്ടികളെ കണ്ടപ്പോ ഭയങ്കര ആകർഷണം തോന്നി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഓടിപ്പോകുന്നത്? അത് ഞങ്ങൾ ഓടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഞങ്ങളെ അടിക്കും. അപ്പൊ പറയും, അയ്യോ ഒരിക്കലും ഇല്ല, എന്റെ ഭർത്താവ് വളരെ സാധുവാണ്, സാത്വികനാണ്, ഒരു ബ്രാഹ്മണനാണ്, അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പൊ പറയും, ഇല്ല ഞങ്ങൾ ഇത് കൊണ്ട് തന്നില്ലെങ്കിൽ ഞങ്ങൾ അടിക്കും, ദേ കണ്ടോ അവര് ബാക്ക് തിരിഞ്ഞു നിൽക്കുമ്പോ ശരീരത്തെല്ലാം ഈ അടിച്ചതിന്റെ ആ ഒരു മാർക്ക് കാണും. അപ്പോ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമാവും. ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അദ്ദേഹം ഇങ്ങനൊന്നും ചെയ്യുന്ന വ്യക്തിയല്ലല്ലോ. അങ്ങനെ നമ്മുടെ അർജുനാചാര്യർ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഭാര്യയ്ക്ക് ദേഷ്യം വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്നാലും ആ കുട്ടികളുടെ അടുത്ത് അങ്ങനെ ചെയ്തില്ലേ? അർജുനാചാര്യർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോ അദ്ദേഹം എന്താ ചെയ്തത്? ഓടി ചെന്ന് ആ ബുക്ക് തുറന്നു നോക്കും. നോക്കിയപ്പോ ആ വെട്ടിയ ആ ഭാഗം അത് മാഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, ഭഗവാൻ ആ 2 കുട്ടികൾ ആരാണ്? ആ കറുത്തയും വെളുത്തയായിട്ട് വന്ന കുട്ടികൾ ആരാണ്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആ വന്ന കുട്ടികൾ ആരാണ്? ഓ, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ബലരാമനും ശ്രീകൃഷ്ണനും. കൃഷ്ണനും ബലരാമനും, അതായത് ഭഗവാൻ സ്വയം വന്നു, പേഴ്സണലായിട്ട് വന്നു, വേറെ ആരെയും പറഞ്ഞു വിട്ടതല്ല. അപ്പൊ മനസ്സിലായി അർജുനാചാര്യന് തന്റെ തെറ്റ്. ഭഗവാന്റെ വാക്ക് ഒരിക്കലും വെറുതെ ആവില്ല. ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഞാൻ സ്വയം വരും, ഞാൻ നൽകും എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ, ഭഗവാൻ തന്നെ വന്ന് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ വാക്കുകളെ നമ്മൾ ഒരിക്കലും സംശയിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഈ പ്രശ്നങ്ങൾ ഭൗതികമായിട്ട് പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഭൗതികമായിട്ടുള്ളതെല്ലാം ഒന്ന് സെറ്റിൽ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്തിയിലോട്ട് പോകാം. പക്ഷെ എപ്പോഴാണ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സെറ്റിൽ ആവുന്നത്? നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്? ദുഃഖാലയത്തിലാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. എല്ലാവർക്കും പ്രശ്നങ്ങൾ വരും. എല്ലാരും പല ഫ്ലേവറിലുള്ള പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ ആരായാലും, പണക്കാരനായാലും പാവപ്പെട്ടവനായാലും യുവത്വത്തിലുള്ളവരാണേലും പ്രായമുള്ളവരായാലും സൗന്ദര്യമുള്ളവരായാലും സൗന്ദര്യം ഇല്ലാത്തവരായാലും ആരും ആവട്ടെ, എല്ലാവർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രശ്നങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഭഗവത് സേവനത്തിൽ മുഴുകുക. ഇപ്പോഴല്ലാതെ നമുക്ക് എപ്പോഴാണ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് കൃഷ്ണാവബോധത്തിന് കൊടുത്തതിന് ശേഷമാണ് ബാക്കി. കാരണം ബാക്കിയെല്ലാം പിന്നെ വന്നോളൂ. നമ്മൾ പോലും അറിയാതെ അതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ സെറ്റായി വരും. നമ്മൾ വിചാരിക്കുമോ ഞാൻ അത് ചെയ്തില്ലല്ലോ. പക്ഷെ അതൊക്കെ അങ്ങ് ജീവിതത്തിൽ എന്താണ്, നമ്മൾ ചെയ്യാതെ തന്നെ ഭഗവാൻ തന്നെ അതിനുള്ള അവസരങ്ങൾ നമ്മളുടെ ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ സ്വയം വന്ന് നമുക്ക് വേണ്ടുന്നത് നൽകും. നമുക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തും. ഇത് ചെയ്താൽ മതി. ആ ഒരു ദിവ്യമായ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുക. ഭഗവാനെ അത്രയും കണ്ട് നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മൾ ആ മനസ്സ് ഭഗവാനിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മളുടെ ആ ഒരു ലൈഫ് തന്നെ നന്നായിട്ട് മാറും. ഭഗവാന്റെ ആ നാമം നിരന്തരം ജപിച്ചു നോക്കൂ. നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് ഭഗവാൻ മാറ്റി തരുന്നതെന്ന്. ഇത് ബില്വമംഗല താക്കൂർ ആണ്. ബില്വമംഗല താക്കൂർ അദ്ദേഹം ഒരു അന്ധനാണ്. അപ്പോ ഒരിക്കൽ ഇങ്ങനെ നടന്ന് ഒരു കുഴിയിൽ വീഴും. കുഴിയിൽ വീഴുമ്പോൾ ആരെങ്കിലും എന്നെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കൈ വന്ന് അദ്ദേഹത്തെ രക്ഷിക്കും.
അപ്പൊ കൈ പിടിച്ച് കേറുമ്പോ അദ്ദേഹത്തിന് കണ്ണ് കണ്ടൂടാ. അപ്പൊ ഭഗവാൻ ഇദ്ദേഹം മനസ്സിലായി, ആ കൃഷ്ണ നീയാണല്ലേ, നീ എന്നെ രക്ഷിക്കാൻ വന്നതല്ലേ. അത്ര വിശ്വാസമാണ് ഭഗവാൻ തന്നെ. ഭഗവാൻ ബില്വമംഗല ഠാക്കൂറിന്റെ ആ ഒരു കീർത്തനം കേൾക്കാൻ ഭഗവാൻ സ്വയം വന്ന് കേൾക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനെ താഴ്ത്തി കാണരുത്. ഓ, എനിക്ക് എന്ത് യോഗ്യതയാണ്, എന്നെയൊക്കെ കാണാൻ ഭഗവാൻ വരും, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. ഭഗവാൻ എല്ലാം നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രവൃത്തി, ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ് ഭഗവാനെ കുറിച്ച്, ഇതുപോലും ഭഗവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഭഗവാൻ ഒന്നും നമ്മൾ ചെയ്യുന്ന ഒരു സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ, നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യം ഒരിക്കലും നമ്മൾക്ക് നഷ്ടമാകില്ല. അതെല്ലാം മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ്. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപവാസിക്കുന്നവരോ അവരോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജനിക്കും. അപ്പം നമ്മൾ മറ്റു ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കില്ല. ആരാരെയാണോ പ്രാർത്ഥിക്കുക അവിടെ എത്തുകയുള്ളൂ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃക്കളെ പൂജിച്ചാൽ ഇപ്പം കുറെ പേരുണ്ട് മരിച്ചുപോയവരെ പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയവരെ പ്രാർത്ഥിച്ചാൽ എന്താണ്, പിതൃലോകത്തോട്ടായിരിക്കും നമ്മൾ ജനിക്കുക. പിതൃലോകത്ത് പിതൃക്കളുടെ കൂടെ ജനിക്കും. പിന്നെ ഭൂതപ്രേതാദികളെ ഉപവാസിക്കുന്നവരുണ്ട്. അങ്ങനെ ഉപവാസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ജനിക്കും. പക്ഷേ എപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് ലോകത്ത് പോകാൻ സാധിക്കുക, ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കുക? എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ചെയ്യും. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. പത്രം എന്ന് പറഞ്ഞാൽ ഒരു ഇല. ഇതിൽ ഏത് ഇലയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഇല ഏതാണ്? തുളസി ഇല. തുളസി ഇല. അതെ, തുളസി. ആ ഒരില. പത്രം എന്ന് പറഞ്ഞാൽ ഒരില. പത്രാണി എന്ന് പറയുന്ന വാക്കാണ് ഇലകൾ. ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞ? ഒരില, ഒരു പുഷ്പം. പുഷ്പങ്ങൾ എന്നല്ല, ഒരു പുഷ്പം. ഫലം, തോയം, വെള്ളം. തോയം എന്ന് പറഞ്ഞാൽ ജലം. അപ്പോ ഫലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫ്രൂട്ട്സ്. പുഷ്പം എന്ന് പറഞ്ഞാൽ പൂവ്. ഭഗവാൻ പറയാ ഇത് മതി. പക്ഷെ എന്ത് വേണം അതിന്റെ കൂട്ടത്തിൽ? സ്നേഹവും ഭക്തിയും. ഈ സ്നേഹവും ഭക്തിയോടും കൂടി ഭഗവാനെ അർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അശ്നാമി പ്രേതാത്മനഃ, ഞാൻ അത് സ്വീകരിക്കും. ഭഗവാൻ അത് സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കും നമ്മൾ ഭഗവാനെ അർപ്പിച്ചിട്ട് അത് കുറയുന്നില്ലല്ലോ, ഭഗവാൻ എങ്ങനെയാ സ്വീകരിക്കുക? ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ പോലെയല്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണാനും വായ കൊണ്ട് കഴിക്കാനേ പറ്റൂ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ, ഒരു ഇന്ദ്രിയത്തിന് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഭഗവാൻ ഒന്ന് കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ ഭഗവാൻ അത് സ്വീകരിച്ചതാണ്. ഭഗവാൻ നമ്മളുടെ ഭക്തി, സ്നേഹം ഇത് മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് വെച്ച് നമ്മൾ ആ സ്നേഹത്തോട് നമ്മൾ കൊടുക്കുന്ന എന്തും ഭഗവാൻ സ്വീകരിക്കുകയാണ്. പത്രം, പുഷ്പം, ഫലം, തോയം. പല പല യോഗാസനങ്ങൾ പറയുന്നുണ്ടല്ലേ? കർമ്മയോഗ, അഷ്ടാംഗ യോഗ, ജ്ഞാനയോഗ, ധ്യാനയോഗ. ഈ യോഗകൾ ഒന്നും ചെയ്യണ്ട, എന്ത് എളുപ്പമാണ്. നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാന് വേണ്ടി തന്നെ നമ്മൾ ഒരു തുളസിയില, എല്ലാവരുടെയും അടുത്ത് കാണും തുളസിയില. ആ തുളസിയില നുള്ളുക. പക്ഷെ 2 ദിവസങ്ങളിൽ നമ്മൾ തുളസി നുള്ളാൻ സാധിക്കില്ല. ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും. ഈ 2 ദിവസം വെച്ച് ബാക്കി ദിവസങ്ങളിൽ നമുക്ക് തുളസി ഇല നുള്ളി ഭഗവാനെ അർപ്പിക്കാലോ. അതുപോലെ പുഷ്പം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. എന്തേലും ഒരു പൂക്കൾ കാണും, അത് നമുക്ക് ഭഗവാനെ അർപ്പിക്കാം. അതുപോലെ ഫലങ്ങൾ നമ്മൾ എല്ലാവരും വീട്ടില് ഫ്രൂട്ട്സ് വാങ്ങിക്കും. ആദ്യം ഭഗവാനെ അർപ്പിക്കൂ. ഭഗവാനെ അർപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ വെള്ളം, ജലമില്ലാത്ത വീടുണ്ടോ? എല്ലാവരിലും ജലമുണ്ട്. ആ ഒരു ജലം ഒരു ഭഗവാന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഗ്ലാസ് എടുക്കുക. നമ്മൾ ഉപയോഗിച്ച ഗ്ലാസ് ഉപയോഗിക്കരുത്. ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. ആ ഭഗവാന് നമ്മൾ അത്രയും റെസ്പെക്റ്റോട് കൂടി ഒരു പുതിയ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ട് അതില് കുറച്ച് ജലം എടുക്കുക. ശുദ്ധജലം എടുത്ത് തുളസി ഇട്ട് ഭഗവാനെ അർപ്പിക്കുക. അത് ഇതിൽ കാണാം എങ്ങനെയാണ് അർപ്പിച്ചിരിക്കുന്നത് എന്ന്. നമ്മളിവിടെ ഈ പിക്ചറിൽ കണ്ടു അല്ലേ? ഇതില് അർപ്പിച്ചിരിക്കുന്നത്
ഓരോ ഫലങ്ങൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ തുളസി അർപ്പിക്കുക. തുളസി അർപ്പിച്ചാണ് എവിടെയാണ് ഈ പിക്ചർ? ഇതില് ഓരോ ഇത് കണ്ടോ, എന്തെല്ലാം വിഭവങ്ങളാണ് കൊടുത്തത്. എല്ലാത്തിനകത്തും തുളസി അർപ്പിക്കുക. തുളസി അർപ്പിച്ച് നമ്മൾ ഭഗവാന് വെക്കുക. അതിനുശേഷം നമ്മൾ കഴിക്കുക. നമ്മൾ എന്ത് കഴിക്കുമ്പോഴും ഭഗവാന് അർപ്പിച്ച് ഇതുപോലെ തുളസി എടുത്ത് കഴിച്ചാൽ അത് ഭഗവാൻ സ്വീകരിക്കും. ഇപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭഗവാൻ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ നോൺ വെജിറ്റേറിയൻ ഒന്നും നമ്മൾ ഒരിക്കലും അർപ്പിക്കരുത്. അത് പാപമാണ്. ഭഗവാൻ ഒരിക്കലും ഒരു ജീവജാലത്തിനെയും ഉപദ്രവിക്കുന്നത് ഭഗവാന് സഹിക്കില്ല. കാരണം അവരെല്ലാം ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് നമ്മൾ പ്യുവർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭഗവാനെ അർപ്പിച്ച് അതിന്റെ മുകളിൽ തുളസി ഇട്ട് ഒന്ന് പ്രാർത്ഥിച്ച് കഴിച്ചു നോക്കൂ. നമുക്ക് നല്ല മാറ്റങ്ങൾ നമുക്ക് തന്നെ തോന്നും. നമ്മുടെ ആ ഒരു ഭക്തിയില് എങ്ങനെയാണ് നമുക്ക് ഉയരാൻ സാധിക്കുന്നതെന്ന് നമുക്ക് തന്നെ അതിശയിച്ചു പോകും. അത്ര ശക്തിയാണ്. കാരണം അത് ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അത് പ്രസാദമാണ്. അപ്പൊ ആ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ച് അതിനകത്ത് തുളസി ഇല അർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ വെള്ളം ബാക്കി നമ്മൾ എപ്പോഴും കുടിക്കുന്ന കുടിവെള്ളത്തിൽ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കുടിച്ചു നോക്കൂ. അപ്പൊ എല്ലാവർക്കും ആ ഒരു പ്രസാദം ലഭിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ നോക്കുന്നത്? ഇവിടെ ആരാണ്? കുചേലൻ അല്ലെ? കുചേലൻ അറിയാം. കുചേലൻ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. കുചേലന്റെ ഭാര്യ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുചേലൻ വന്നിട്ട് ഒന്നും ആ ഒരു അവല് കുചേലന് കൊടുക്കാൻ തന്നെ മടിയായിരുന്നു. പക്ഷെ ഇതൊക്കെ ഞാൻ എങ്ങനെ ഭഗവാനോട് കൊടുക്കും? ഒന്നും ചോദിച്ചില്ല. പക്ഷെ ഭഗവാൻ എന്താണ് കൊടുത്തത്? എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്തു അല്ലെ? ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? ഇതാരാണ്? ശ്രീരാമന് പഴം. ശബരി. ശബരി അത്രയും വയസ്സായി ശബരി. കണ്ണ് കണ്ടൂടാ. ശബരി ഓരോ ദിവസവും 1000 വർഷമാണ്. ഇന്ന് ശ്രീരാമൻ വരും, ഇന്ന് രാവിലെ വരും, ഇന്ന് വൈകിട്ട് വരും. അത്രയും ക്ഷമയോടുകൂടി 1000 വർഷം കാത്തിരിക്കുകയാണ് ശ്രീരാമൻ വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീരാമൻ വന്നപ്പോ കണ്ണ് കാണാൻ വയ്യാത്തത് കൊണ്ട് ആ പഴങ്ങൾ എങ്ങനെയാണ് കടിച്ചു നോക്കി, നല്ലതാണോ കേടായതാണെങ്കിൽ കളയും, നല്ലതാണെന്ന് സ്വയം നോക്കി നല്ലതാണെന്ന് വെരിഫൈ ചെയ്തിട്ടാണ് ഭഗവാന് കൊടുക്കുന്നത്. അത് ലക്ഷ്മണൻ സ്വീകരിച്ചില്ല. ലക്ഷ്മണൻ വിചാരിക്കും ഭഗവാനല്ലേ, ഇവരെന്താണ് ഇവര് കഴിച്ചതിന്റെ ബാക്കിയാണോ കൊടുക്കുന്നത്? പക്ഷെ ഭഗവാൻ ആ ഭക്തിയും ആ സ്നേഹവും മാത്രമാണ് നോക്കിയത്. ഭഗവാൻ അത് സ്വീകരിച്ചു. ഇത് ഈ രണ്ടാമത്തെ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാന്നറിയോ? ഇത് നമ്മളുടെ വിതുരരുടെ ഭാര്യയാണ്. ഒരിക്കൽ ഭഗവാൻ ദുര്യോധനന്റെ വീട്ടില് ക്ഷണിക്കും ഭഗവാനെ. ദുര്യോധനൻ വലിയ വിഭവസമൃദ്ധമായിട്ട് വലിയ ആഹാരമൊക്കെ വെച്ചിട്ട് ഭഗവാനെ വിളിക്കുകയാണ്. പക്ഷെ ഭഗവാൻ ആരുടെ അടുത്താണ് ചെന്നത്? നേരെ വിതുരരുടെ വീട്ടിൽ ചെല്ലും. ഇപ്പൊ വിതുരരുടെ വീട്ടിൽ ചെന്നപ്പോ നമ്മുടെ വിതുരരുടെ പത്നിക്ക് പെട്ടെന്ന് ഭഗവാനെ കണ്ടപ്പോ ആ ഒരു ആവേശത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ പെട്ടെന്ന് ഭഗവാന് ഇരിപ്പിടമൊക്കെ കൊടുത്തു. അവിടെ ഇരുന്ന പഴം വീട്ടിലുണ്ടായിരുന്ന പഴമാണ്. ഭഗവാനാണുള്ള ആ ഒരു ഭക്തിയും ഭഗവാന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ? ഈ പഴം എടുത്ത് കളഞ്ഞിട്ട് പഴത്തൊലിയാണ് ഭഗവാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാം, പഴം എടുത്ത് കളയുന്നു, തൊലി കൊടുക്കുന്നു. അപ്പൊ ഭഗവാൻ എന്നിട്ട് എന്താ ചെയ്തത്? ആ ഒരു ഭക്തി കണ്ടിട്ട് ഭഗവാൻ അത് കഴിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അത് സ്വീകരിച്ചു. അതാണ് ഭഗവാൻ. എന്താണ് ടേസ്റ്റ് ആണോ നോക്കുന്നത്? ആ ഭക്തിയാണ്. അപ്പോഴാണ് വിതുരർ ഇത് കാണുന്നത്. എന്താണ് നീ ചെയ്യുന്നത്? പക്ഷെ ഭഗവാൻ പറഞ്ഞു, ഇല്ല, ആ സ്നേഹത്തോടു കൂടി എനിക്ക് ആ ഇത് തരുന്നത് ഞാനത് സ്വീകരിക്കുകയാണ്. ഇവിടെ ഗജേന്ദ്രൻ ഒരു ആനയാണ്. ആനയുടെ ശരീരത്തിലാണ് ഭഗവാൻ. മനുഷ്യന് മാത്രമേ മോക്ഷം കൊടുക്കുന്നില്ല. ഏത് ശരീരത്തിലുള്ള ഏത് ആത്മാവും ഭഗവാൻ അത്രയും അറിഞ്ഞ് ഭക്തിയോടുകൂടി വിളിച്ചാൽ ഗജേന്ദ്രൻ ആ ഒരു താമര പുഷ്പമാണ് ഭഗവാൻ അർപ്പിച്ചത് ആ മുതലയുടെ വായിൽ നിന്നും കടിയേറ്റപ്പോ. അപ്പൊ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് പാഞ്ഞെത്തുകയാണ് തന്റെ ഭക്തനെ രക്ഷിക്കാനായിട്ട്. അതാണ് ഭഗവാൻ. ഭഗവാൻ അവരുടെ ഭക്തിയാണ് നോക്കുക. സ്നേഹത്തോടും ഭക്തിയോടും കൂടി പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ചതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മന. അടുത്ത ശ്ലോകം. യത് കരോഷി യത് അശ്നാസി യത് ജുഹോസി ദദാസി യത് പസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിക്കൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്തും, നമ്മൾ എന്ത് ചെയ്യുക,
ഭഗവാനായിട്ട് അർപ്പിക്കുക. അതില് ഒരു സംശയം വെക്കണ്ട. നമ്മൾ എന്തൊക്കെ നിവേദിക്കുന്നു, എന്തെല്ലാം ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, ഭഗവാൻ അർപ്പിക്കുക. നമ്മൾ പല പല ദാനകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ദാനം ചെയ്യുന്നു, ഭഗവാൻ അർപ്പിക്കുക. എന്തെല്ലാം തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നു, ഭഗവാൻ അർപ്പിക്കുക. അപ്പൊ എല്ലാം നീ ചെയ്യുന്നതെല്ലാം ഭഗവാൻ അർപ്പിക്കുക. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാന് ആരോടും ഒരു പക്ഷപാതവുമില്ല, ആരോടും അസൂയയുമില്ല. എല്ലാരും ഒരുപോലാണ്. പക്ഷെ ഒരാളോട് നമ്മുടെ കൂടുതൽ ഭക്തി, അപ്പൊ നമുക്ക് എവിടെങ്കിലും ഒരിടത്ത് പോകുമ്പോ കുറെ കുട്ടികള് കളിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുമ്പോ നമ്മളെ കുട്ടിയെ കുറിച്ച് പെട്ടെന്ന് നമ്മൾ ആലോചിക്കുമല്ലേ, അപ്പൊ എന്റെ കുട്ടിക്ക് വല്ലതും സംഭവിച്ചോ? അത് ബാക്കി കുട്ടികളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എന്നാലും നമുക്ക് നമ്മുടെ കുട്ടിയോട് എന്തായാലും ഒരു അടുപ്പമുണ്ടല്ലോ. അതുപോലെയാണ് ഭഗവാന്. ഭഗവാനോട് ഭക്തി പുരസ്സരം സേവിക്കുന്നവരടുത്ത് ഭഗവാൻ കൂടുതൽ അടുപ്പമാണല്ലേ. എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. പക്ഷെ ആരോടും പക്ഷപാതവുമില്ല, അസൂയയുമില്ല, എല്ലാരോടും സമഭാവനയാണ് ഭഗവാനുള്ളത്. अपि चेत् सुदुराचारो भजते मामनन्यभाक् साधुरेव स मन्दव्या सम्यग् व्यवस्थितो हि सः. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ വിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ എത്ര എത്ര പാപം ചെയ്ത ആൾക്കാരാണെങ്കിലും നമ്മൾക്ക് തന്നെ അറിയാം, നമ്മൾ എന്തൊക്കെ പാപം ചെയ്തതെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇത് ഇത്രയും പാപമായിരുന്നോ ചെയ്തത്. എത്ര ദുഷ്കർമ്മം ചെയ്താൽ പോലും, ആരോ ആവട്ടെ, എത്ര ദുഷ്കർമ്മം ചെയ്താലും ഭക്തിപൂർവം സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാളെ സാധു എന്നാണ് കരുതേണ്ടത്. ഭഗവാൻ പറയുകയാണ്, ഭഗവാന്റെ ആ ഒരു വാക്ക് അപ്പം നമ്മൾ വിചാരിക്കും പണ്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ ആളാണ്, ഇപ്പൊ കണ്ടില്ലേ മാറിയത്. അപ്പൊ അത് സാധിക്കും. നമ്മൾ എത്ര ഹീനമായിട്ടുള്ള ദുഷ്കർമ്മം ചെയ്താലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ സാധു എന്ന് കരുതണം. കാരണം ഭഗവാനോടുള്ള ആ ദൃഢവിശ്വാസം അയാളിൽ ഉണർന്നു. അത് കാരണം അയാൾ സാധുവാണ്. തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇവിടെ ജഗായി മതായിയും വളരെ നീചന്മാരായിരുന്നു. പക്ഷെ അവര് പിന്നീട് ഭക്തിയുത സേവനത്തിൽ വരികയാണ്. നമ്മുടെ ആരാണിത്, ബലരാമൻ അല്ലെ, നിത്യാനന്ദ പ്രഭു വന്നിട്ട് അവരുടെ അടുത്ത് പറയും, അവരെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്ന, ജഗായി മതായി എപ്പോഴും മദ്യം സേവിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന അത്രയും നീചന്മാര്, സാമൂഹ്യ വിരുദ്ധന്മാരായിരുന്നു. അവരെ വന്നിട്ട് നിങ്ങൾ നാമം ജപിക്കൂ എന്ന് പറയുമ്പോ ആദ്യമൊക്കെ ഓടിച്ചു വിടും. പിന്നീട് ദേഷ്യം വന്ന് അവര് മദ്യം കഴിക്കുന്ന ആ കുടം വെച്ച് നിത്യാനന്ദ പ്രഭുവിന്റെ തലയടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ചോര ഒലിച്ചെടുക്കുന്ന നിത്യാനന്ദ പ്രഭു ഇതറിഞ്ഞ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു ഓടി വരികയാണ്. ഉടനെ ചക്രം എടുത്തു. പിന്നെ നിത്യാനന്ദ പ്രഭു കാലിൽ വീണ് പറഞ്ഞു, അരുത്, അങ്ങയുടെ അവതാര ഉദ്ദേശം ആയുധം എടുക്കാനല്ല, അവരോട് കരുണ കാട്ടൂ, അവര് അറിയാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് പിന്നീട് അദ്ദേഹം ആ ഭക്തി കൊടുക്കുകയാണ്. പിന്നീട് വലിയ ഭക്തന്മാരായി മാറിയവര്. അപ്പൊ എത്ര നീചകർമ്മവും ദുഷ്കർമ്മം ചെയ്താലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ സാധുവാണ്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഇവിടെ ഭഗവാൻ ഉറപ്പിച്ചു പ്രഖ്യാപിക്കാൻ പറയുകയാണ്, കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ഇവിടെ നമുക്കറിയാം പ്രഹ്ലാദൻ എന്തെല്ലാം പ്രശ്നങ്ങളാണ് സംഭവിച്ചത്. പക്ഷെ ഒരിക്കൽ പോലും ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല പ്രഹ്ലാദന്. അത് ഭഗവാന്റെ ഭക്തൻ. അതുകൊണ്ട് ഉറപ്പിച്ച് നമുക്ക് ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമുക്ക് ഭഗവത് സേവനത്തിൽ ചെയ്യാം. നമുക്ക് തീർച്ചയായിട്ടും ധാർമ്മികനായി തീരാൻ സാധിക്കും. അതുപോലെ ശാന്തി നേടാനും സാധിക്കും. അങ്ങനെയുള്ള ഭക്തന്മാർക്ക്, ഭഗവാനോടുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടവർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. നീ ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അർജുനന്റെ അടുത്ത് പറയുകയാണ്, ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അപ്പൊ അർജുനൻ മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കും.
നീ ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. ഇത് അവസാനത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ ഒരു ശ്ലോകം ഭഗവത്ഗീതയുടെ എസെൻസ് ആണ്. ഇതേ ശ്ലോകം തന്നെ ഇതേ ശ്ലോകത്തില് ആദ്യത്തെ 2 ലൈൻ അതേപോലെ തന്നെ 18ാമത്തെ അധ്യായത്തിൽ 66ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. മന്മന എന്നിൽ മനസ്സുറപ്പിക്കൂ, മദ്ഭക്തോ എന്റെ ഭക്തനാകൂ, മധ്യാജി എന്നെ ആരാധിക്കൂ, മാം നമസ്കുരു എന്നെ നമസ്കരിക്കൂ, പ്രണമിക്കൂ. ഈ 4 കാര്യങ്ങളാണ് പറയുന്നത്. എന്നിൽ മനസ്സുറപ്പിക്കൂ, എന്റെ ഭക്തനാകൂ, എന്നെ ആരാധിക്കൂ, എന്നെ പ്രണമിക്കൂ. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. ഒരു സംശയമില്ല. ഈ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂർണ്ണമായി മുഴുകിയിരുന്നാൽ ഭഗവാനെ പ്രാപിക്കും. മന്മന ഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുക. പിന്നീട് എന്താണ്? ഭഗവാനെ പ്രണമിക്കുക. ഈ 4 ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. നമ്മൾ എപ്പോഴും നാമം ജപിക്കുക. നമ്മൾ എല്ലാവരും ഇപ്പം ഭഗവാന്റെ ഭക്തന്മാരാണ്. അതുകൊണ്ടല്ലേ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുന്നവരെല്ലാരും ഭക്തനാവും. ആ ഭഗവാനെ ആരാധിക്കൂ. നമ്മൾ എല്ലാ ദിവസവും സന്ധ്യ സമയത്ത് വിളക്ക് കത്തിക്കുന്നു, ഭഗവാനെ ആരതി ചെയ്യുന്നു. അങ്ങനെ ഭഗവാനെ ആരാധിക്കൂ, ഭഗവാനെ പ്രണമിക്കൂ. സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്ത് പ്രണമിക്കൂ. പുരുഷന്മാര് ദണ്ഡവത് നമസ്കാരം ചെയ്ത് ഭഗവാനെ എല്ലാ ദിവസവും പ്രണമിക്കൂ. അങ്ങനെ ചെയ്താൽ എന്നെ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കും. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിഭരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിൽ മുമ്പിൽ തല കുനിക്കുകയും തന്റെ ശരീരവും മനസ്സും കർമ്മങ്ങളും എല്ലാം ഭഗവാനായി അർപ്പിക്കുകയും ആയി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണായബോധ പ്രക്രിയയിലേക്ക് ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടമായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ടോപകാരം നേടുകയും ആവാം. നിങ്ങൾ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നുവെങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്തു പറയുന്നു അത് അനുസരിക്കുക. ഭഗവാന്റെ വാക്കുകൾ നമ്മളുടെ ലൈഫ് മാനുവൽ ആണല്ലേ. നമ്മൾ എങ്ങനെ ജീവിക്കണം? ഇവിടെ ഈ ജനിച്ചു മരിച്ചു ഇവിടെ കഴിഞ്ഞാൽ മതിയോ? ജന്മമരണ ചക്രത്തിൽ കെട്ടി ദുഃഖാലയത്തിൽ നിന്നാ മതിയോ? ഭഗവാന്റെ വാക്കുകൾ വിശ്വസിക്കൂ, ഭക്തിയുത സേവനം ചെയ്യൂ. തീർച്ചയായിട്ടും നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാരും 3 വട്ടം നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.